guys, this is Aisha. Welcome back to my channel. Today's video is going to be a little different. So for the rest of the video I'm going to be speaking in malayalam. ഞങ്ങളിപ്പോൾ ഉള്ളത് അട്ടപ്പാടിയിലാണ്. ഇവിടെ വലിയൊരു കാറ്റിൽ ഫാം ഉണ്ട്. അപ്പോൾ നമുക്ക് അത് പോയിട്ട് ഒന്ന് വിസിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇവിടെ ഫാമിലെത്തി. അപ്പോൾ ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇനി ഇക്കാരോട് ചോദിച്ചറിയാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് പോയി നോക്കും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫാമിൻ്റെ ഓണർ മുനീർക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും പാടി ഡീറ്റെയിൽസ് ഫാമിനെ കുറിച്ച് ചോദിക്കാം. ഞാനാണ് മുനീർ. അട്ടപ്പാടി പട്ടിമേളത്താണ് ഫാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 10 വർഷമായി ഫാം സ്റ്റാർട്ട് ചെയ്തിട്ട് ഫാം നല്ല രീതിയിൽ നടന്നുകൊണ്ടുപോയി. ഫസ്റ്റ് ഫാം തുടങ്ങിയപ്പോൾ എത്ര പശു ഉണ്ടായിരുന്നു? ഫസ്റ്റ് ഫാം തുടങ്ങുമ്പോൾ 5 പശുക്കളായിട്ടാണ് ഫാം തുടങ്ങിയത്. ഇപ്പോൾ ഒരു ഏകദേശം 60 പശുക്കൾ, കറവ് പശുക്കളുണ്ട്. കറവില്ലാത്ത പശുക്കൾ ഒരു 10-15 ഉണ്ട്. പശുക്കള് HF സുനന്ദിനി, HS ക്രോസ്, സുനന്ദിനി ക്രോസ് എന്നീ പശുക്കളാണ് ഇപ്പൊ നമ്മൾ ഫാമിൽ ട്രീറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ 5 പശു 60 പശുക്ക് എത്തി. ഇനി 100 പശുവാണ് നിങ്ങൾ അടുത്ത ടാർഗറ്റ്. അപ്പൊ ഇത്രയും പശുവിന് ഫുഡും അതൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക? എത്ര ഫുഡ് വേണ്ടേരും? ഒരു 100 പശു 60 പശുവിനും ഇവർക്ക് ഫുഡ് ഇപ്പം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഗ്രാപ്സ് കൊടുക്കുന്നുണ്ട്, ചോളത്തട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റേ തീറ്റകൾ നമ്മൾ ഡെവലപ്പ് ചെയ്തൊരു തീറ്റ കൊടുക്കുന്നുണ്ട്. എന്നീ തീറ്റകളാണ് കൊടുക്കുന്നത്. ഗ്രാപ്സ് നമ്മൾ സ്വന്തം പ്രൊഡക്ഷൻ ചെയ്ത് നമ്മൾ തോട്ടത്തിൽ തന്നെ ഉണ്ടാക്കേണ്ടതാണ്. പിന്നെ ചോള ഇപ്പോൾ നമ്മൾ മിൽമൻ്റെ കീഴിൽ സബ്സിഡി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫീഡ് ഡെവലപ്പ് ചെയ്ത ഫീഡാണ് കൊടുത്തുകൊണ്ട്. അതായത് 60 പശുക്കൾക്ക് ഇപ്പം നമ്മൾ പുല്ല് കൊടുക്കുന്നുണ്ട്. CO5 നല്ല പുല്ലാണ് കൊടുക്കുന്നുണ്ട്. കുറച്ച് CO3 എന്ന് പറഞ്ഞ പുല്ലുണ്ട്. പിന്നെ 60 പശുക്കൾക്ക് ഏകദേശം ഒരു 10-15 ഏക്കറോളം വരും. ഇപ്പം നമ്മൾ 100 പശുക്കളാണ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അതിനുള്ള ഫാമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ലോലി ഡെവലപ്മെൻ്റാണ് നമ്മളെ പദ്ധതി. അപ്പോൾ 100 പശുക്കളാകുമ്പോൾ ഏകദേശം ഒരു 20-22 ഏക്കർ പുല്ല് കൃഷി ചെയ്യണം. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനത്തെ പ്രോജക്റ്റ് ഗൾഫിൽ നിന്ന് വന്നിട്ട് തുടങ്ങാൻ നിൽക്കുന്നുണ്ട്. ഓൽക്കുള്ള ഒരു അഡ്വൈസ് എന്താ? അതെങ്ങനെ നമ്മൾ 5 പശുക്കൾ തുടങ്ങി നമ്മൾ പുതിയ അഡ്വൈസ് പുതിയ ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ ഇതിന് ഭൂമി നമ്മൾക്ക് സ്വയമായിട്ട് അവനവനും സ്വന്തം ഭൂമി വേണം. സ്വന്തം ഭൂമി ഇല്ല എന്നുണ്ടെങ്കിൽ വാടകയ്ക്കാകുമ്പോൾ ഇതെല്ലാ സാധനങ്ങളും നമ്മൾ പുറത്ത് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ എക്സ്പെൻസ് കൂടും. എക്സ്പെൻസ് കൂടുമ്പോൾ ഫാം ഡെവലപ്പ് ചെയ്താൽ ഫാം പ്രോഫിറ്റബിൾ ആവില്ല. പിന്നെ ഫാം പ്രോഫിറ്റബിൾ ആവണമെങ്കിൽ നമ്മൾ കിട്ടുന്ന മിൽക്കിനെ വേറെ അസംസ്കൃതമാക്കിക്കാണ്ട് സെയിൽ ചെയ്യാനുള്ളൊരു ഇത് കാണുമ്പോൾ ഫാം ഡെവലപ്പ് ആവും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ കോലത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ഫാമിന് നമുക്ക് സ്വയമായിട്ട് പുല്ലും ഇതെല്ലാം ഉണ്ടാകാനുള്ള ഫെസിലിറ്റീസ് നമ്മളെടുത്ത് വേണം. അപ്പോൾ ഈ പുല്ലുണ്ടാകുമ്പോൾ നമ്മൾ ഇത്രയും ചാണകങ്ങൾ വരുമ്പോൾ ചാണക വേസ്റ്റ് എല്ലാം നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഒരു സർക്കുലറായി ഇത് പോയിക്കൊണ്ടിരിക്കും. അല്ലാതെ പുല്ല് ഇതിൽ നമുക്കൊരു വർഷത്തിൽ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പുല്ല് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ വളരെ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഓരോ പശുവിനും ഒരു 40-45
കിലോ വെച്ച് ഡെയിലി പുല്ല് കൊടുക്കണം. ആ പുല്ല് നമ്മളെടുത്ത് വേണം. അപ്പോൾ ഒരു 100 പശു ഉണ്ടെങ്കിൽ 4500 5000 കിലോ പുല്ല് വേണം. അപ്പോൾ ആ പുല്ലങ്ങനെ സർക്കുലർ ചെയ്ത് വരാനുള്ള ഒരു സ്ഥലം ലാൻഡ് നമ്മളെടുത്ത് വേണം. അങ്ങനത്തോൽക്ക് ഇത് ഡെവലപ്പ് ചെയ്ത് പോകാൻ കഴിയുള്ളൂ. അല്ലാത്തവർക്ക് ഈ ഫാം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ അവർ അങ്ങനത്തെ ആളുകൾ വന്നാൽ സ്ഥലം വാടാക്കോ അങ്ങനെ വരുമ്പോൾ അതൊക്കെ എക്സ്പെൻസീവ് ആകുമ്പോൾ ഡെവലപ്പ് ചെയ്യാൻ കഴിയില്ല. പിന്നെ ചില ആളുകൾ ഫാം ഇടുമ്പോൾ അവർ കുറച്ച് സ്ഥലം ഉണ്ടാവും, കൂടുതൽ പശുക്കൾ ഉണ്ടാവും. അപ്പോൾ അവർക്ക് തീറ്റ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 5 പശുവിൽ നിന്ന് അങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഇതിങ്ങനെ കൊണ്ടുപോയത്. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ 100 പശുവിനുള്ള പിന്നെ തൊഴുത്താണ് നമ്മൾ കെട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിലിപ്പോൾ 60, ഇനി അടുത്ത് ഞാൻ ഒരു 10 വാങ്ങും. അങ്ങനെ ഡെവലപ്പ് ചെയ്ത് 100. അപ്പോൾ ഇപ്പോൾ 100 പശുവിനുള്ള എല്ലാ തീറ്റകളും എല്ലാ സജ്ജീകരണവും നമ്മൾക്ക് റെഡിയാണ്. ഇന്ന് എന്ന് വന്നെങ്കിൽ ഇത് ഡെവലപ്പ് ചെയ്ത് നമുക്ക് പ്രോഫിറ്റബിൾ ആക്കാൻ കഴിയും. പശുക്കൾക്ക് കൊടുക്കാനുള്ള തീറ്റ എന്തോ റെഡിയാക്കുന്നുണ്ട്. നമുക്ക് അതിൽ എന്താണുള്ളത് ചോദിക്കാം. ഇത് മക്കാച്ചോളമാണ്. അത് മക്കാച്ചോളം പൊടിച്ച് പൗഡറാക്കി കൊണ്ടുവന്നിട്ട് അത് തിളപ്പിച്ച് കഞ്ഞിയാക്കിയിട്ട് പശുക്കൾക്ക് 2 നേരം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പാലുൽപാദനം കൂടാൻ വേണ്ടിയിട്ടാണ് മക്കാച്ചോളം പൊടിച്ച് കൊണ്ടുവന്നിട്ട് തിളപ്പിക്കുക. ഇവിടുത്തെ പശുക്കളുടെ വെള്ളം ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ഇതാണ് മിൽക്ക് മെഷീന്. ഇവിടുത്തെ പശുക്കളെ മിൽക്ക് മെഷീനോടാണ് മിൽക്ക് ചെയ്യല്. ഇവിടെ കൈയോട് മിൽക്ക് ചെയ്യല് പശുക്കളെ. പശുക്കൾ മാത്രമല്ല ആടുകളും കോയാളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് മലയാളം വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഹോപ്പ് ചെയ്യണു. സപ്പോർട്ട് ചെയ്യാനൊരു ലൈക്കും പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് ഇനി ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ല് ക്ലിക്ക് ചെയ്യൂ ഇങ്ങനത്തെ മോർ വീഡിയോസ് കാണാൻ. ബൈ. ഓക്കെ, അപ്പോൾ ഫാമിൻ്റെ ഓണർ മുനീക്ക്